ഗ്രാമപ്രദേശമായ തെന്നലയിലെ അറക്കലങ്ങാടിയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സ്കൂൾ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ അത്ര മുൻപന്തിയിലല്ലെങ്കിലും അക്കാദമിക പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നു. 2021-2022 അധ്യയന വർഷത്തിൽ നമ്മൾ നടത്തിയ അക്കാദമിക പ്രവർത്തനങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം ഇവിടെ അവതരിപ്പിക്കട്ടെ. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുമല്ലോ. കോവിഡ്-19 എന്ന മഹാമാരിയിൽപ്പെട്ട് പരസ്പരം കാണുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഈ വർഷവും ജൂൺ 1 സ്കൂൾ തുറന്നത്. ജൂൺ 1 തന്നെ ഗൂഗിൾ മീറ്റ് വഴി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവത്തിൽ വാർഡ് മെമ്പർ, PTA പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റു PTA അംഗങ്ങൾ ഇവർ പങ്കെടുത്തു. സ്കൂൾ തല പ്രവേശനോത്സവത്തിന് ശേഷം ക്ലാസ് തല പ്രവേശനോത്സവങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നടന്നു. തുടർന്ന് പ്രത്യേക സമയം നിശ്ചയിച്ച് ഓരോ ക്ലാസ്സുകളിലും വാട്സപ്പ് ക്ലാസ്സുകളുടെ ടൈം ടേബിൾ തയ്യാറാക്കി ക്ലാസ് സമയങ്ങളിൽ കൃത്യത വരുത്തി. ഓൺലൈൻ ക്ലാസ്സുകളുടെ പിന്തുണാ ക്ലാസ്സുകൾ എല്ലാ ദിവസവും കൃത്യമായി തന്നെ നടന്നിട്ടുണ്ട്. ജൂൺ, ജൂലൈ മാസങ്ങളിൽ സ്കൂളിലെ ക്ലബ്ബുകളുടെ രൂപീകരണം നടന്നു. ജൂൺ മാസത്തിൽ തന്നെ വിദ്യാരംഗം കലാസാഹിത്യവേദി ക്ലബ്ബ് രൂപീകരിക്കുകയും വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. വിദ്യാരംഗം ക്ലബ്ബ് ആസൂത്രണം ചെയ്ത കഥാരചനയ്ക്ക് സബ് ജില്ലാ തലത്തിൽ സമ്മാനം ലഭിച്ചു. ജൂലൈ മാസത്തിൽ ഗണിത ക്ലബിൻ്റെയും ശാസ്ത്ര ക്ലബിൻ്റെയും ഉദ്ഘാടനം നടന്നു. കൂടാതെ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് ഗൂഗിൾ ഫോം വഴി ഓൺലൈനായി നടത്താൻ സാധിച്ചു. ഇതുകൂടാതെ 3-4 ക്ലാസ്സുകളിലെ കുട്ടികൾ എല്ലാ തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലും സ്കൂൾ അസംബ്ലി ഓൺലൈനായി നടത്തുന്നുണ്ടായിരുന്നു. അറബിക് ടാലൻറ്റ് ടെസ്റ്റിൽ സ്കൂളിൽ നിന്നുള്ള 7 കുട്ടികൾ ഉന്നത വിജയം നേടി. ആഗസ്റ്റ് മാസത്തിൽ ഹിരോഷിമ ദിനം, സ്വാതന്ത്ര്യദിനം, ഓണപരിപാടികൾ ഇവ ഓൺലൈനായി നടത്തി. കൂടാതെ ഈ വർഷത്തെ ആദ്യ യൂണിറ്റ് ടെസ്റ്റും ആഗസ്റ്റ് മാസത്തിൽ നടത്താൻ സാധിച്ചു. സെപ്റ്റംബർ മാസത്തിൽ അധ്യാപക ദിനത്തിൻ്റെ ഭാഗമായി ഓൺലൈനായി കുട്ടികൾ അധ്യാപകരെ ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിച്ചു. കൂടാതെ ഓൺലൈൻ പഠന സൗകര്യമില്ലാത്ത കുട്ടികൾക്ക് വേണ്ടി അധ്യാപകരുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ ലൈബ്രറി ഉദ്ഘാടനം ചെയ്യാൻ സെപ്റ്റംബർ മാസത്തിൽ സാധിച്ചു. ഒക്ടോബർ മാസത്തിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വീടും പരിസരവും വൃത്തിയാക്കുന്ന പ്രവർത്തനവും ഗാന്ധി കിസ് പ്രവർത്തനവും സംഘടിപ്പിച്ചു. ഒക്ടോബർ 11 മുതൽ അധ്യാപകർ സ്കൂളിലെത്തി കുട്ടികളെ സ്വീകരിക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തി. ഇതുകൂടാതെ PTA അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ച് പുതിയതായി വരുന്ന കുട്ടികളെ സ്വീകരിക്കാനുള്ള ക്രമീകരണങ്ങൾ ചർച്ച ചെയ്തു. നവംബർ 1 1.5 വർഷത്തിന് ശേഷം പകുതി കുട്ടികളെ ഉൾപ്പെടുത്തി സ്കൂൾ തുറന്നു. കുട്ടികളെ 2 ബാച്ചുകളായി തിരിച്ച് ക്ലാസുകൾ ആരംഭിച്ചു. പിന്നീട് പഠന പ്രവർത്തനങ്ങളും ദിനാചരണ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ സ്കൂളിൽ നടത്തി. ഡിസംബർ മാസത്തിൽ ഭിന്നശേഷി ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. ഉപന്യാസ രചനാ മത്സരത്തിൽ ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ചുള്ള ഉപന്യാസ രചനാ മത്സരത്തിൽ സബ് ജില്ലാ തലത്തിൽ 1ാം സ്ഥാനം കരസ്ഥമാക്കാൻ സ്കൂളിന് കഴിഞ്ഞു. ക്രിസ്മസ് പരിപാടി വളരെ ഗംഭീരമായി തന്നെ നടത്താൻ സാധിച്ചു. 2020-2021 വർഷത്തെ LSS പരീക്ഷയിൽ 16 കുട്ടികൾ സ്കൂളിൽ നിന്ന് പങ്കെടുത്തു. ജനുവരി മാസത്തിൽ എല്ലാ കുട്ടികളും ആശംസാ കാർഡുകൾ നിർമ്മിക്കുകയും പാഠഭാഗങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും സ്കൂൾ പ്രവർത്തനങ്ങൾ 1 മാസത്തേക്ക് നിലച്ചു. ജനുവരി 21 സ്കൂൾ അടയ്ക്കുകയും തുടർന്ന് ഫെബ്രുവരി 14 വരെ സ്കൂൾ അടഞ്ഞു തന്നെ കിടന്നു. അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക് ദിന ക്വിസ് പ്രോഗ്രാം ഓൺലൈനായി നടത്തി. വീണ്ടും വാട്സപ്പ് ക്ലാസുകൾ സജീവമായി തീർന്നു. ഫെബ്രുവരി 14 മുതൽ വീണ്ടും ബാച്ചുകളായി പഠനം ആരംഭിച്ചു. KG ക്ലാസ് അധ്യയനം ഫെബ്രുവരി 16 മുതൽ ആരംഭിച്ചു. ഫെബ്രുവരി 21 മുതൽ എല്ലാ കുട്ടികളും സ്കൂളിൽ എത്തി. എല്ലാ കുട്ടികളിലും സ്കൂളിലെത്തിയ ദിവസം തന്നെ മാതൃഭാഷാ ദിന പ്രവർത്തനങ്ങൾ നടന്നു. തുടർന്ന് ശാസ്ത്രദിന പ്രവർത്തനങ്ങളും ഫെബ്രുവരി മാസത്തിൽ നടത്താൻ സാധിച്ചു. ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിൽ തെന്നല പഞ്ചായത്ത് തലത്തിൽ 3 കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് വിജയികളായി തീർന്നു. മാർച്ച് മാസത്തിൽ പഠന പ്രവർത്തനങ്ങൾക്കിടയിലും എല്ലാ ക്ലാസ്സുകളിലെയും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ഫെസ്റ്റ് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തെ LSS പരീക്ഷ എഴുതിയ 16 കുട്ടികളിൽ 6 കുട്ടികൾക്ക് LSS ലഭിച്ചു. ഈ വർഷം LSS പരീക്ഷ എഴുതുന്നതിന് വേണ്ടി കുട്ടികളുടെ പരിശീലനം ഡിസംബർ മാസത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. മാർച്ച് 23-ന് ആരംഭിച്ച വാർഷിക മൂല്യനിർണ്ണയം മാർച്ച് 30-ന് അവസാനിച്ചു. തുടർന്ന് ഏപ്രിൽ 1-ന് 4ാം ക്ലാസ് കുട്ടികളുടെ സെൻഡ് ഓഫ്, സമ്മാന വിതരണം, LSS കുട്ടികളുടെ അനുമോദന യോഗം എന്നിവ നടന്നു. അങ്ങനെ കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള ഒരു അധ്യയന വർഷം കൂടി വിട പറഞ്ഞു. നിറഞ്ഞ പ്രതീക്ഷയോടെ അടുത്ത വർഷത്തിനായി കാത്തിരിക്കാം. സ്കൂൾ പ്രവർത്തനങ്ങളിൽ സഹായഹസ്തങ്ങളായ എല്ലാവർക്കും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കട്ടെ. ശുഭപ്രതീക്ഷയോടെ.